إلى حضرة روح نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم.
لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم إلهي أنت مقصودي رضاك مطلوبي لا إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي بسم الله الرحمن الرحيم اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم يستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك
اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه بكل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. تقبل الله സ്വീകരിക്കട്ടെ. അല്ലാഹു അർഹമായ പ്രതിഫലം നമ്മുടെ വീട്ടിലും അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ ശഅബാനിന്റെ വെള്ളിയാഴ്ച ദിവസത്തിലാണ് നാം നിലകൊള്ളുന്നത്. പരിശുദ്ധമായ ബറാഅത്ത് രാവിനോട് അടുക്കുന്ന സമയം. ആരും പരിശുദ്ധമാക്കപ്പെട്ട സൂറത്ത് യാസീനുകൾ ഓതാൻ മറന്നു പോകരുത്. ഒന്ന്, ആയുസ്സിൽ ബറക്കത്തുണ്ടാകാൻ. രണ്ട്, ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാകാൻ. മൂന്ന്, കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടവർക്ക് വേണ്ടി. അങ്ങനെ പല അഭിപ്രായങ്ങളും ഉണ്ട്. ശാരീരിക പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ, ആഫിയത്ത് കിട്ടാനൊക്കെ വേണ്ടി ഉദ്ദേശം വെച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് 3 യാസീനുകൾ ഓതുക. അല്ലാഹു തആല എല്ലാവർക്കും എല്ലാവിധേനയും ബറാഅത്ത് രാവ് അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. ബറാഅത്ത് രാവിന്റെ പ്രതിഫലം പരിശുദ്ധമാക്കപ്പെട്ട ലൈലത്തുൽ ഖദറിന് ശേഷം പിന്നെ അതിശ്രേഷ്ഠമായ രാവാണ് ബറാഅത്ത്, ലൈലത്തുൽ ബറാ എന്ന് പറയുന്നത്. കോടിക്കണക്കിന് ആളുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്ന് മോചനം കൊടുക്കുന്ന രാത്രിയാണ്, രാവാണ്. പരിശുദ്ധമാക്കപ്പെട്ട ആ രാവിലാണ് നമ്മൾ യാസീൻ ഓതാനും ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ അധികരിപ്പിച്ച് സൂറത്തു ദുഖാൻ ഓതാനും, അതുപോലെ തന്നെ പകലിൽ മുഴുവനും നോമ്പായിട്ട് നിന്ന് റബ്ബിനോട് കരഞ്ഞുകൊണ്ട് റബ്ബിനോട് നമ്മുടെ ആവശ്യങ്ങൾ പറയാനും ഒക്കെ ഉള്ള ദിനരാത്രങ്ങളാണ്. നമ്മുടെ അടുത്ത ബറാഅത്ത് വരെയുള്ള സമയങ്ങളിൽ നമ്മുടെ നിശ്ചിത എസ്റ്റിമേറ്റ് തീരുമാനിക്കപ്പെടുന്ന, നമ്മുടെ ബഡ്ജറ്റ് തീരുമാനിക്കപ്പെടുന്ന, നമ്മുടെ ആവശ്യങ്ങൾ എന്തെല്ലാം നമുക്ക് അല്ലാഹു നൽകണമെന്ന് തീരുമാനിക്കുന്ന, നമ്മളൊക്കെ അല്ലാഹു തആല ഈ ലോകത്ത് ദുനിയാവിൽ നിന്ന് ആരെയെല്ലാം മരിപ്പിക്കണമെന്ന് തീരുമാനിക്കുന്ന പരിശുദ്ധമാക്കപ്പെട്ട രാവും ദിവസവുമാണ്. അല്ലാഹുവേ തമ്പുരാനെ, ഞങ്ങളിൽ നിന്ന് നീ ഖബൂലാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മജ്ലിസിനെ സ്നേഹിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവരുടെയും ഞങ്ങളുടെയും വിഷമങ്ങളൊക്കെ മാറ്റിത്തരണേ അല്ലാഹ്. ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരുണ്ട്. ആത്മാർത്ഥമായി നല്ലതുപോലെ മജ്ലിസിൽ പങ്കെടുത്ത് ഒരു ദിവസം പോലും മുടങ്ങാതെ പങ്കെടുത്തുകൊണ്ട് ആവശ്യങ്ങൾ നേടിയെടുക്കുന്ന, പൂർത്തീകരിച്ചെടുക്കുന്ന, വിഷമങ്ങൾ, മാനസിക പ്രയാസങ്ങൾ മാറ്റിയെടുക്കുന്ന ഒരുപാട് പേര് നമ്മുടെ മജ്ലിസിന്റെ തുടക്കം മുതൽ ഇന്ന് വരെയുമുണ്ട്. അല്ലാഹു തആല നിലനിർത്തി തന്ന് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഈ മജ്ലിസ് ഇങ്ങനെ നടത്തിക്കൊണ്ടുപോകാൻ ആവേശം നൽകുന്നത് അങ്ങനെയുള്ള മുഴുവൻ ആളുകളുമാണ്. അല്ലാഹു തആല അവർക്ക് അർഹമായ പ്രതിഫലങ്ങൾ നൽകട്ടെ. അവരുടെ ജീവിതത്തിൽ ബറക്കത്ത് കൊടുക്കട്ടെ, ഐശ്വര്യങ്ങൾ കൊടുക്കട്ടെ. ബറാഅത്ത് രാവിന്റെയും പകലിന്റെയും അന്നത്തെ ദിവസം അല്ലാഹുവേ നിന്റെ സഹായങ്ങൾ ആർക്കെല്ലാം ഏതെല്ലാം കോലത്തിൽ കൊടുക്കുന്നുണ്ടോ ആ പട്ടികയിൽ ഈ സാധുക്കളായ ഞങ്ങളെയും ഈ കൂട്ടായ്മയിലുള്ള ഓരോരുത്തരെയും നീ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. ഞങ്ങൾക്ക് കടമുണ്ട്, വീട്ടിൽ തരണേ. എല്ലാ പ്രയാസങ്ങളും മാറ്റി തന്നെ റഹ്മാനെ. വിഷമങ്ങളുണ്ട് റഹ്മാനെ, എല്ലാം ദൂരീകരിച്ചു തരണേ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد.
അർഹമർറാഹിമീനായ ലോകരക്ഷിതാവായ രാജാതിരാജനായ മലിക്കുൽ മുലൂക്കായ കരുണക്കടലായ അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളെ നീ സഹായിക്കണേ അല്ലാ. ഞങ്ങളുടെ വിഷമങ്ങളൊക്കെ മാറ്റിത്തരണേ അല്ലാ. പ്രയാസങ്ങൾ ദൂരീകരിച്ചു തരണേ റഹ്മാനെ. അല്ലാഹുവേ, ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. ഈമാൻ സലാമത്തിലാക്കി തരണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട് ധാരാളം ആളുകൾ, മാതാപിതാക്കൾ ഉൾപ്പെടെയുള്ള ധാരാളം ആളുകൾ റഹ്മാനെ ഖബറുകളിലാണ്. അവരുടെ ഖബറുകളെ നീ വിശാലമാക്കണേ അല്ലാ. സ്വർഗീയ ആരാമമാക്കണേ, മണ്ണറ മണിയറയാക്കണേ അല്ലാ. അല്ലാഹുവേ റഹ്മാനെ, അവർക്കും ഞങ്ങൾക്കും നീ സ്വർഗം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, അങ്ങനെ പലരും ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു മരണപ്പെട്ടവർക്ക് വേണ്ടി റഹ്മാനെ അവരുടെ ഖബറിലേക്ക് ഇതിന്റെ മിശ്രിതമാവെത്തിക്കണേ അല്ലാ. അവരുടെയും ഞങ്ങളുടെയും മാനസിക അവരുടെ പ്രയാസങ്ങളൊക്കെ മാറ്റിത്തരണേ, മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. അവരുടെ ഖബറിലേക്ക് ഈ മജ്ലിസിന്റെ മിശ്രിതമാവെത്തിക്കണേ അല്ലാ. ഒരുപാട് ആളുകൾ ഞങ്ങളുടെ മജ്ലിസിൽ മനോവിഷമങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. മാനസികമായി ശാരീരികമായി വിട്ടുമാറാത്ത രോഗങ്ങൾ കൊണ്ട്, കടം കൊണ്ട്, വീടില്ലാതെ, അല്ലാഹുവേ തൊഴിലില്ലാതെ, വിവാഹം ശരിയാകാതെ പലരും പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. ആരെയും നീ കൈവടിയല്ല റബ്ബേ. ഇന്നത്തെ രാവിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാ തമ്പുരാനെ നീ കൈവടിയല്ല റബ്ബേ. നീ പ്രയാസങ്ങളൊക്കെ മാറ്റണേ അല്ലാഹുനായ മുറാദുകൾ ഹാസിനാക്കണേ അല്ലാ. പടച്ച തമ്പുരാനെ റഹ്മാനെ, ഞങ്ങളുടെ വിഷമങ്ങളൊക്കെ ദൂരീകരിക്കണേ അല്ലാ. ആവശ്യങ്ങൾ പൂർത്തീകരിക്കണേ റഹ്മാനെ. രോഗങ്ങൾക്ക് ശമനം നൽകണേ അല്ലാ. രോഗങ്ങൾക്ക് ശമനം നൽകണേ അല്ലാ. പൂർണ്ണ ആഫിയത്ത് നൽകണേ അല്ലാ. ആരെല്ലാം ഹോസ്പിറ്റലുകളിൽ രോഗികളായി കഴിയുന്നവരുണ്ടോ? ഇന്നലെയും വയനാടുള്ള ഒരു സഹോദരി, അല്ലാഹുവേ തമ്പുരാനെ, അവരുടെ പടച്ച റബ്ബേ, ഭർത്താവിന്റെ മകള്, ഭർത്താവിന്റെ പെങ്ങള് ഹോസ്പിറ്റലിലാണ്. പെട്ടെന്നുണ്ടായ ബുദ്ധിമുട്ട് കാരണം അല്ലാഹുവേ തമ്പുരാനെ പൂർണ്ണമായ ആഫിയത്ത് കൊടുക്കണേ അല്ലാ. പൂർണ്ണ ദീർഘായുസ് കൊടുക്കണേ അല്ലാ. പെട്ടെന്ന് പൂർണ്ണമായ ശമനം കൊടുക്കണേ റഹ്മാനെ. അവരുടെ മക്കളുടെ പഠനങ്ങളിലും തൊഴിലുകളിലൊക്കെ നീ ഖൈറും ബറക്കത്തും അഭിവൃദ്ധിയും നൽകണേ റഹ്മാനെ. അല്ലാഹുവേ തമ്പുരാനെ, വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ. ജോലിയില്ലാത്തവരുടെ തൊഴിലുകൾ നീ പ്രദാനം ചെയ്യണേ റഹ്മാനെ. പടച്ച തമ്പുരാനെ റഹ്മാനെ, ഞങ്ങൾ മരിക്കുന്നതിന് മുമ്പ് നബിത്തങ്ങളുടെ ജിവാറിൽ എത്തിക്കണേ അല്ലാ. നബിത്തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ നീ ബറക്കത്ത് ചൊരിയണേ റഹ്മാനെ. പടച്ച തമ്പുരാനെ, ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ റഹ്മാനെ. നബിത്തങ്ങളുടെ മദീനയിൽ ഞങ്ങളെ എത്തിക്കണേ അല്ലാ. അല്ലാഹുവേ, മഖ്ബൂലും മബ്റൂറും മർദിയുമായ ഹജ്ജ് ഉംറ സിയാറത്ത് ചെയ്യാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഖൈറാത്തുകളൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ നീ അടുപ്പിച്ചു തരണേ റഹ്മാനെ. ശുറാറുകളെ തട്ടി നീക്കണേ അല്ലാ. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകണേ അല്ലാ. ഞങ്ങൾക്ക് ആയുസ്സിൽ ബറക്കത്ത് നൽകണേ. ഭക്ഷണത്തിൽ വിശാലത നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, തൊഴിലിൽ ബറക്കത്ത് നൽകണേ അല്ലാ. ഹലാലായ സമ്പത്ത് നൽകണേ തമ്പുരാനെ. ഞങ്ങളെ സഹായിക്കുന്നവർ, സഹകരിക്കുന്നവർ റഹ്മാനെ, എല്ലാവർക്കും നീ അനുഗ്രഹങ്ങളുടെ വാതായനങ്ങൾ തുറന്നിട്ട് കൊടുക്കണേ റഹ്മാനെ. പടച്ച തമ്പുരാനെ, ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകണേ അല്ലാ. ഇജാബത്ത് നൽകണേ നാഥാ. പടച്ച തമ്പുരാനെ റഹ്മാൻ, ഞങ്ങളുടെ പ്രാർത്ഥനയെ നീ തട്ടല്ല റഹ്മാനെ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാന വബല്ലിഗ്നാ റമളാൻ വവഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽഖിയാമി വതിലാവത്തിൽ ഖുർആൻ ആനാ അൽ-ലൈലി വഅത്റാഫ النهار يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على سيدنا محمد والآل أهل البيت سلم. صل على